ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ക്രിയേറ്റീവ് സോൺ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു സിമ്പിൾ റെസിപ്പിയുമായിട്ടാണ്. വെറും 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബനാന കസ്റ്റേർഡ് പുഡിംഗ് ആണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഇവിടെ ഒരു ചെറിയ ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂണ് വാനില കസ്റ്റേർഡ് പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ മിൽക്ക് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അതായത് 2 കസ്റ്റേർഡ് പൗഡർക്ക് 3 ടേബിൾ സ്പൂൺ മിൽക്കാണ് ചേർക്കേണ്ടത്. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇങ്ങനെ നല്ലവണ്ണം മിക്സ് ആക്കിയിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ശേഷം ഒരു പാൻ വെച്ച് ചൂടായിട്ട് ഇതിലേക്ക് മിൽക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ 2 കപ്പ് മിൽക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഷുഗറും ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ ഷുഗറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാവുന്നതാണ്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിൽക്കും ഷുഗറും ഹൈ ഫ്ലെയിമിലാണ് ബോയിൽ ചെയ്യേണ്ടത്. അപ്പോൾ ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമ്മൾ മാറ്റി വെച്ച കസ്റ്റേർഡ് പൗഡറിൻ്റെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുക്കുമ്പോൾ കുറേശ്ശെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതുപോലെ കുറേശ്ശെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് ചേർക്കുമ്പോൾ തന്നെ പാലൊന്ന് കട്ടിയിലായിട്ട് വരുന്നുണ്ട്. നമ്മളെ മിക്സ് ഇപ്പോൾ ഇങ്ങനെ ചെറുതായി കട്ടിയിലായിട്ട് വരുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ കസ്റ്റേർഡിൻ്റെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കട്ടിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയ ഏത്തപ്പഴമാണ്. അതിൻ്റെ ഒരു ഏത്തപ്പഴത്തിൻ്റെ പകുതി റൗണ്ടിലും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കി ചെറിയ പീസസ് ആയിട്ടും എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും എടുത്തിട്ടുണ്ട്. ഈ പുഡിംഗ് ബൗളിലേക്ക് നമ്മൾ ചെറുതായി കട്ട് ചെയ്ത ഏത്തപ്പഴം എല്ലായിടത്തേക്കും എത്തുന്ന വിധം ഇട്ട് കൊടുക്കുക. ഇതുപോലെ എല്ലായിടത്തേക്കും എത്തുന്ന പോലെയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി അതിലേക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കസ്റ്റേർഡ് മിക്സ് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. എല്ലായിടത്തേക്കും എത്തുന്ന വിധമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇപ്പോൾ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഞാൻ ഡെക്കറേഷന് വേണ്ടിയിട്ട് റൗണ്ടിൽ കട്ട് ചെയ്ത ഏത്തപ്പഴം ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സും ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ 10 മിനിറ്റോളം റൂം ടെമ്പറേച്ചറിൽ വെച്ചതിന് ശേഷം ഒന്ന് കവർ ചെയ്തിട്ട് അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുക. അപ്പോൾ നമ്മളെ പുഡിങ് നല്ല സെറ്റായിട്ട് വരും. അപ്പോൾ നമ്മളെ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിൾ റെസിപ്പിയാണ്. ട്രൈ ചെയ്തവർ ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. ബൈ ബൈ.